ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ മാക്ടൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ആദ്യത്തെ 3 മന്ത്രം നമ്മൾ കണ്ടു അല്ലെ. 9, 10, 11 വിദ്യയുടെയും അവിദ്യയുടെയും അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിച്ചതായിരുന്നു അത്. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞു എന്താണ് പറഞ്ഞത്? വിദ്യയുടെ അടിസ്ഥാനത്തിലും അവിദ്യയുടെ അടിസ്ഥാനത്തില്. ആദ്യത്തില് പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് വെച്ചാൽ ഭൗതിക ജ്ഞാനമാണ്. രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു. രണ്ടാമത്തേല്, അതായത് 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ കൊണ്ട് ഒരു ജ്ഞാനവും അവിദ്യ കൊണ്ട് വേറൊരു ജ്ഞാനം, അതായത് രണ്ടും 2 ഫലമാണെന്ന് കണ്ടു. വിദ്യ എന്ന് പറഞ്ഞാല് ഇതില് ശരിയായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും, വിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനമാണ്. രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കണ്ടു. മൂന്നാമത്തെ നമുക്ക് മനസ്സിലായി വിദ്യയും അറിയണം അവിദ്യയും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം. അതാണ് നമ്മള് വിദ്യയുടെ അവിദ്യയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് തിരിച്ചത്. ഇനി അടുത്തത് നമ്മള് 12, 13, 14 മന്ത്രത്തില് ഹരേ കൃഷ്ണ പറഞ്ഞു. 12, 13 പറയുന്നുണ്ടോ എന്തെങ്കിലും ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 12, 13, 14 മന്ത്രത്തില് ഇനി എന്താണ് ഭഗവാൻ നമ്മള് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്? ഗ്രൂപ്പ് വരുന്നത്. ഇത് വിദ്യയുടെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞത്. ഇനി വിദ്യക്ക് പകരം ഇവിടെ ആരാധനയുടെ അടിസ്ഥാനത്തില് 12, 13, 14 അവിടെ പറയുന്നത് സംഭൂതി അസംഭൂതി എന്നവിടെ പറയുന്നത്. സംഭൂതി അസംഭൂതി, അതായത് മന്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും രണ്ടും ഒരേപോലെയാണ്. ഒരു വിദ്യക്ക് പകരം സംഭൂതി അസംഭൂതി എന്ന് മാത്രമേ വരുന്നത്, ബാക്കിയൊക്കെ സെയിം തന്നെയാ വരുന്നത് അതില്. അവിടെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ ആദ്യത്തേല് 12, 13, 14 സംഭൂതി എന്ന് വെച്ചാല് ശരിക്കും ഭഗവാനെയാണ് ഇവിടെ എന്ത് പറയുന്നത്. സംഭൂതി എന്ന് പറയുമ്പോ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. അസംഭൂതി എന്ന് വെച്ചാല് അതിദൈവങ്ങൾ, അതായത് ദേവന്മാരാണ് ആര്? അസംഭൂതി എന്ന് പറഞ്ഞാല് ദേവന്മാരും, സംഭൂതി എന്ന് വെച്ചാല് ഭഗവാനും, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മത്തെ, പരമസത്യത്തിന്റെ 3 ഭാവങ്ങളുണ്ടല്ലോ, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ബ്രഹ്മത്തെയാണ് 12ാമത്തെ മന്ത്രത്തിൽ എന്ത് പറയുന്നത്? സംഭൂതി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിരാകാര നിരപേക്ഷത എന്നവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ബ്രഹ്മത്തെ, ആകാരമില്ലാത്തത്, ഭഗവാന്റെ ആ പ്രകാശമാണ് ഇവിടെ പറയുന്നത്. സംഭൂതി എന്ന് പറയുന്നത് നിരാകാരം, ഭഗവാന്റെ ആ ബ്രഹ്മം ാണ് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ എവിടേക്കാ പോകുന്ന പറയണത്? നമ്മൾ നേരത്തെ പറഞ്ഞു അജ്ഞാനം, അവിദ്യ നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ, നിരാകാരത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് തന്നെ പോകും? അന്ധകാരത്തിലേക്ക് പോകും. അവര് അന്ധകാരത്തിലേക്ക് പോകും. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അവരും അന്ധകാരത്തിലേക്ക് പോകും. അപ്പൊ രണ്ടും അന്ധകാരം. അപ്പൊ ആദ്യത്തെ ശരിക്കും സംഭൂതി എന്ന് പറയുന്നത് ഭഗവാനാണ്. പക്ഷെ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ 3 ഭാവത്തില് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് പറഞ്ഞ ആ ബ്രഹ്മഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം? മനസ്സിലായി.
ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ്. അപ്പൊ ശരിക്കും ഭഗവാനാണ്. പക്ഷെ ഈ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ബ്രഹ്മത്തെയാണ് ഉദ്ദേശിക്കുന്നത്. 13ാമത്തെ മന്ത്രത്തില് നമ്മൾ നേരത്തെ വിദ്യ എന്ന് പറഞ്ഞ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ 13ാമത്തെ മന്ത്രത്തിൽ വരുമ്പോ സംഭൂതി എന്തായിട്ട് മാറും? ഭഗവാനാവും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാന്നുള്ളതാവും. പിന്നെ 14ാമത്തില് സെയിം അത് തന്നെ. ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള കൺസെപ്റ്റ് ആണ് ഏതിൽ വരുന്നത്? ഈ 3 മന്ത്രത്തിൽ വരുന്നത്, ആരാധനയുടെ അടിസ്ഥാനത്തില്. അപ്പൊ അതില് പരമസത്യത്തിന്റെ ആദ്യത്തെ ഭാവം ബ്രഹ്മത്തെ കുറിച്ചാണ് 12 പറയുന്നത്. ബ്രഹ്മവും പിന്നെ ദേവന്മാരും. അപ്പൊ രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നത്തേല് ഭഗവാനും ദേവന്മാരും. അപ്പൊ രണ്ടിനും 2 ഫലം അല്ലെ? ഭഗവാന്റെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. 2 ഫലം. 3ാമത്തേല് പറയണത് ഭഗവാനെ കുറിച്ച് അറിയണം, ദേവന്മാരെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? ഏറ്റവും ബെസ്റ്റ് തെരഞ്ഞെടുക്കുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകുള്ളൂ. ക്ലിയർ ആയോ? അങ്ങനെയാണ് അടുത്ത 3 മന്ത്രം പറയുന്നത്. അതായത് നമ്മൾ വിദ്യയും അവിദ്യയും പഠിച്ച പോലെ തന്നെ ഇവിടെ എന്തായി? ദേവന്മാരും ഭഗവാൻ ആരാധനയുടെ അടിസ്ഥാനത്തിൽ വന്നു. അതിൽ ആദ്യത്തത് പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ് അന്ധകാരത്തിലേക്ക് പോകാന്ന് നമ്മളെ കൺഫ്യൂഷൻ വരും. അത് നമ്മൾ മനസ്സിലാക്കാം ബ്രഹ്മത്തിലാണ്, പ്രകാശ രൂപത്തിൽ ആരാധിക്കുന്നത്. അപ്പൊ അതിൽ ഒരെണ്ണം പറയണം. അപ്പൊ 12 പറയുന്നത് സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെ. അപ്പൊ അത് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ദേവന്മാരെ ആരാധിക്കുന്നതും അന്ധകാരത്തിലേക്ക് പോകും. പിന്നത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ അടുത്തേക്ക് പോകും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത്. അപ്പൊ 2നും 2 ഫലമാണ് അവിടെ. നമ്മള് വിദ്യയുടെ പറഞ്ഞ പോലെ തന്നെ 2നും 2 ഫലം. ഒന്ന് ഭഗവാന്റെ അടുത്തേക്കും ഒന്ന് ദേവന്മാരുടെ അടുത്തേക്കും. 3ാമത്തിൽ പറയണത് ഭഗവാനെ കുറിച്ചും അറിയണം, ദേവന്മാരെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ? ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതാണ് 3ാമത്തിൽ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായി? 3 മന്ത്രത്തിലും പഠിച്ചില്ലേ? എളുപ്പല്ലത്? ക്ലിയർ ആയല്ലോ? വിദ്യയുടെ പോലെ തന്നെയാണിത്. ഇതിലായ കൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കാനുള്ള ഫസ്റ്റത്തെ ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മള് ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ അതാണ് പറഞ്ഞത്. അതാണ് അവിടെ അന്ധകാരത്തിലേക്ക് പോകുന്നത്. ക്ലിയർ ആയി? എല്ലാവർക്കും സംശയം ഉണ്ടോ? മാതാജി, പക്ഷെ ഗീതയിൽ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു അന്ധകാരത്തിൽ പോകുന്ന? ഏത്? ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അന്ധകാരത്തിൽ പോകുന്ന? ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ഭഗവാന്റെ അന്ധകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ലല്ലോ ഒരിക്കലും. പിന്നെ അവരെന്താ ചെയ്യാ അവിടെ ചെന്നിട്ട്? ബ്രഹ്മത്തെ പ്രാപിക്കാന്ന് പറഞ്ഞാല് എന്താണ്? ബ്രഹ്മത്തിലെന്ന് വെച്ചാൽ ഭഗവാനെ ഒരു പ്രകാശമായിട്ട് കാണുന്നവരല്ല അവര്. അപ്പൊ അവർക്ക് ഭഗവാനെ അറിയുന്നില്ല, അടുത്തെത്തുന്നില്ല. ഭഗവാന്റെ അടുത്ത് എത്തുന്നില്ല, അവരൊന്നും അറിയുന്നില്ല. നമ്മൾ വെറുതെ ഒരു പ്രകാശത്തിൽ ചെന്ന് കഴിഞ്ഞാല് അവിടെ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ അവിടെ? ഭഗവാനെ അറിയാത്തത് കൊണ്ടിട്ടാണ് ഇവിടെ അന്ധകാരം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ആ നിരാകാര ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ശരിക്കും ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ് ശരിക്കും അല്ലെ? ആ വ്യക്തിയെ കുറിച്ച് അറിയാതെ നമ്മള് എന്താ പറയാ, അത് ചുറ്റുമുള്ള ഒരു പ്രകാശം മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ ശൂന്യാണ് അതോടെ. ശൂന്യല്ലേ? അത് അന്ധകാരം തന്നെ, ശൂന്യാണല്ലോ നമ്മള്. ശൂന്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ അവിടെ. അത് നമ്മളെ തെറ്റായൊരു കോൺസെപ്റ്റ് അല്ലേ വരുന്നത്. മായാവാദ ശൂന്യ സിദ്ധാന്തം, മായാവാദ സിദ്ധാന്തത്തിന്റെ ഒക്കെ അതിൽ പറയുന്നത് ഇത് തന്നെയല്ലേ അവര്. അതിനെ കുറിച്ച് പറയുന്ന പോലെ സൂര്യനെ കുറിച്ച് പറഞ്ഞതുപോലെ സൂര്യന്റെ പ്രകാശം സൂര്യനും പോലെ. ഇപ്പൊ നമ്മള് ട്രെയിനിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ലെവൽ 1 ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രെയിനിന്റെ. അപ്പൊ കാരണം നമ്മളെ കൺസെപ്റ്റ് തന്നെ തെറ്റിപ്പോവല്ലേ അവിടെ. ശരിക്കും നമുക്ക് ആ ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഒരു ട്രെയിൻ എന്താണെന്ന് അറിയുന്നതും ആ ട്രെയിനിന്റെ പ്രകാശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഭയങ്കര വ്യത്യാസമല്ല തമ്മില്. അത് അപ്പൊ അങ്ങനെയുള്ളവരാണ് നമ്മളിപ്പോ ഈ വേദാവാതരത എന്ന് പറയുന്നവര്. അങ്ങനെയുള്ളവര് വേറൊരാൾക്ക് അറിവ് കൊടുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അവരുടെ കൺസെപ്റ്റും തെറ്റിപ്പോവല്ലേ ശരിക്കും. നമ്മളത് മനസ്സിലാക്കിയില്ലെങ്കിൽ, ഭഗവാനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മളും ഈ ശൂന്യമാണെന്നും പറഞ്ഞിട്ടാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ എന്താണ്? നമ്മൾ മറ്റുള്ളവരെ വഴിതെറ്റിച്ച് വിടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ബ്രഹ്മത്തിൽ എന്ന് പറയുന്നത് നമ്മൾ 2-3 വർഷം ഇതിന് പോയിരുന്നു. വംശാദിന്റെ ബ്രഹ്മത്തിന്റെ ഇതിൽ പോയിരുന്നു 2-3 വർഷം. എന്നിട്ട് പിന്നെ വീട്ടില് ഭയങ്കര പ്രശ്നം വന്നപ്പോ നമ്മളെല്ലാം നോൺ വെജ് എല്ലാം ഒഴിവാക്കി. അപ്പൊ മക്കളെല്ലാം ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ അവിടെ ആൾക്കാർക്കും എല്ലാം മാറ്റങ്ങൾ, പൈസ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പൊ അതിനെല്ലാം നമ്മൾ പിൻവാങ്ങിയത്. അല്ല, അവിടെ എങ്ങനെയാ പറയുന്നത്? ജ്യോതിർബിന്ദു പ്രകാശം പ്രകാശത്തിലോട്ട് പറയുന്നു.
പോയിന്റ് ഓഫ് ലൈറ്റ്. പറയുന്ന പ്രകാശമാണ് ഈശ്വരൻ എന്നാണ് മാതാജി. ഈശ്വരൻ എന്ന് വെച്ചാൽ ജ്യോതി. പ്രകാശം. ആ ഒരു ജ്യോതിയാണ്, ആ ഒരു ബിന്ദു ജ്യോതിയാണ്, ആ പ്രകാശമാണ് ഭഗവാൻ എന്നാണ് അവിടെ പറയുന്നത്. ഈ കല്ലിനെ പ്രാർത്ഥിക്കുന്നത്, ആ പ്രകാശത്തിനെ ആരാധിക്കും. അതെങ്ങനെ ആരാധിക്കുക? അല്ല, ഞാൻ ചോദിക്കാണ്. അപ്പൊ അതിലെങ്ങനെ ചെയ്യാം? അതിൽ ആരാധന എങ്ങനെ നടക്കുക? എന്തെങ്കിലും ഉണ്ടോ? അവിടെ അങ്ങനെയാണ് മാതാജി പറയുന്നത്. ഇതിൽ നമ്മൾ നോക്കിയിട്ട് നമ്മളെ ഇവിടെ എന്തില് അതെ, ജ്യോതിർബിന്ദുവിലേക്ക് മെഡിറ്റേഷൻ. മെഡിറ്റേഷനില് അല്ല, അവരെ വീട്ടിലിപ്പോ ഒരു പ്രകാശം മാത്രമേ ഇതിലുള്ളൂ, ഇതിന്റെ റൂമിൽ. ഈശ്വരന്റെ നല്ല ഒരു പ്രകാശമാണ് അവിടെ. ആരാധനയില്ല മാതാജി, ആരാധനയില്ല, മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മാത്രമേ ഉള്ളൂ. കണ്ടിട്ടുണ്ട്. ശരിക്കും കുറച്ച് കഴിയുമ്പോൾ നിർത്തി പോവില്ല, നമ്മൾ വിട്ടു പോവില്ല അതിന്ന്. നിർത്തിപ്പോയല്ലോ. ആരാധിക്കല് നിർത്തിയിട്ട് നമ്മൾ ഇതിന് തന്നെയായിരുന്നു പോയത്. അല്ല, എന്റെ ഒരു ചോദ്യം വരുന്നത്, ഇപ്പൊ നമ്മള് ശരിക്കും ഒരു വ്യക്തിയായിട്ടൊരു രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോ എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ ശരിക്കും ഒരു വ്യക്തിയായിട്ടൊരു രൂപത്തിൽ നമ്മള് നല്ല ഒരു ആകാര ഭംഗിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ രൂപം പതിയും. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതെ, ഒരാളുണ്ടെന്ന് തോന്നൽ നമുക്ക് വരും, നമ്മളത് ചെയ്യും. പക്ഷെ ഒരു പ്രകാശം എന്നൊക്കെ പറയുമ്പോ നമുക്ക് അതില്ലല്ലോ നമ്മളെ കൺസെപ്റ്റില്. മാതാജി, നമ്മള് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണല്ലോ, രൂപത്തിലാണല്ലോ നമ്മള് ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം വരും, നമുക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അതാ ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ അതായിട്ട് അഡ്ജസ്റ്റ് ആവാൻ തന്നെ സമയം എടുക്കും. പ്ലസ് അത് കഴിഞ്ഞ് നമ്മളിത് വിട്ടുപോകാൻ എളുപ്പമാണത്. ഭയങ്കര പെട്ടെന്ന് അറേഞ്ച് ചെയ്യില്ല അത്. നിങ്ങൾക്ക് ശരിക്കും കമ്പാരിസൺ പെട്ടെന്ന് അറിയാൻ പറ്റില്ല, ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണുള്ളത്. പൂജാ റൂമിൽ അതായിരുന്നു വെച്ചത്, ആ ജ്യോതിർബിന്ദുവിന്റെ അതേ വെച്ചിരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലവരെ വീട്ടില്. ഇതിൽ കുറെ പഠിച്ചു വന്നിരിക്കുന്നവരുണ്ടല്ലോ. അതാ പക്ഷെ അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇസ്കോണിൽ വന്നിരിക്കുന്ന കുറെ പേര് കുറെ സ്ഥലത്ത് പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇതില് വന്നിട്ട് പോകണ്ട. കാരണം മറ്റുള്ള എല്ലാത്തിനും വെച്ച് നോക്കുമ്പോ കമ്പാരിറ്റീവ്ലി ബെറ്റർ ഇതാണെന്ന് തോന്നും എല്ലാവർക്കും. ഇതാവുമ്പോ റിയൽ ആണല്ലോ, അപ്പൊ എല്ലാവർക്കും ഫീൽ ചെയ്യും. അത് വേറൊരു കാര്യമുണ്ട് മാതാജി, ഇനി നമ്മൾ എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ നിൽക്കും. അതാണ് ഇതില് മനസ്സിലായി. ഇപ്പൊ നമ്മളൊക്കെ പക്ഷെ ഞാൻ നെറ്റിലൊന്നും പോയിട്ടില്ല നമ്മളല്ല. പക്ഷെ എന്നാലും എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതാണ്. ഇതിൽ കുറെ ഇങ്ങനെ സംസാരിക്കുമ്പോ മനസ്സിലായിട്ടുള്ളത്, എല്ലാവരും ഇങ്ങനെ പല കുറെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇതിൽ വന്നിട്ട് ലാസ്റ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഇതിൽ വരും. ഇതിൽ വന്നിട്ട് പിന്നെ ചിലപ്പോ വിട്ടു പോകും. പക്ഷെ എന്നിട്ട് 1 മാസം കഴിയുമ്പോ 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിയുമ്പോ വീണ്ടും ഫോൺ വിളിക്കും, ജോയിൻ ചെയ്യണം. കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് ഇവിടെ നിന്നാണ്. നമുക്ക് ആ ഒരു കൺസെപ്റ്റ് കിട്ടിയിരുന്നിട്ട് അതില് നമുക്ക് വേണ്ടത് മാത്രം അക്സെപ്റ്റ് ചെയ്യും. ഇപ്പൊ എല്ലാവർക്കും ചിലപ്പോ എല്ലാതും ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. ഇപ്പൊ സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോ ദീക്ഷ എടുക്കാൻ സാധിക്കില്ല. നമ്മളിപ്പോ ചെറിയ പ്രാക്ടിക്കലി പ്രശ്നങ്ങൾ വരുന്നതാണ്. അത് നിർബന്ധമല്ല, ദീക്ഷ എടുക്കണം നിർബന്ധമില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിലെ പറയുന്ന ശരിയും തെറ്റും നമുക്ക് മനസ്സിലായിട്ട് അത് പ്രാക്ടിക്കലി ചെയ്തു പോകാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് സാധിക്കാൻ പറ്റും. നിയമങ്ങള് അതൊക്കെ ശരിക്കും വായിച്ചിരുന്നു. പ്രശ്നമായപ്പോ എല്ലാത്തിനും തിരിഞ്ഞു വന്ന് ശാസ്ത്രങ്ങളനുസരിച്ച് നമ്മുടെ ശാസ്ത്രം അനുസരിച്ചാണല്ലോ നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ അതാണല്ലോ ശരി. നമുക്ക് പണ്ടുള്ള ആചാര്യന്മാര് പറഞ്ഞു തന്ന വഴിയാണല്ലോ അത്. അപ്പൊ അത് തന്നെയാണ് നമുക്ക് ശാസ്ത്രങ്ങൾ അറിയാത്തതുകൊണ്ടല്ല നമ്മൾ പലതും ചെയ്തു പോയത്. നമ്മൾ കരുതിക്കൂട്ടി ചെയ്തതല്ലോ ഒന്നും. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മൾ ആരും ഇപ്പൊ നോൺ വെജ്, ഏറ്റവും പ്രോബ്ലം നോൺ വെജ്, നമ്മളത് കഴിക്കുമായിരുന്നു. കഴിക്കാൻ പാടില്ലാത്തൊരു സാധനമാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ആരെങ്കിലും ചെയ്യുമായിരുന്നു? അതില്ലല്ലോ. പക്ഷെ നമ്മൾ അറിഞ്ഞില്ല, നമ്മളത് കഴിച്ചു. അതുകൊണ്ട് നമുക്കത് മാറ്റാൻ കുറച്ച് പാടാണ്. മാതാജി, നമുക്ക് കൃത്യമായിട്ട് ഒരു ഗുരു ഇല്ലാതെ പോയതാണ് നമുക്ക് പറ്റിയ തെറ്റ്. അത് നമ്മൾ ആരും അല്ല, എല്ലാവരും അങ്ങനെയാണ് മാതാജി. കാരണം നമുക്ക് ഒട്ടും ശാസ്ത്രങ്ങളെ കുറിച്ച് യാതൊരു അറിവും ആർക്കും ഉണ്ടായിരുന്നില്ല. അറിയുന്നവരാണെങ്കിൽ പറഞ്ഞു തരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം?
അപ്പൊ നമുക്കത് ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കേട്ട് കേട്ട് ആ പറഞ്ഞത് 10 പേര് മാറി മറിഞ്ഞപ്പോ ആ സബ്ജക്റ്റ് തന്നെ മാറിപ്പോയി, അങ്ങനെയായി മാറി. പിന്നെ നമ്മൾ കേട്ടത് അങ്ങനെയല്ല, ഒരു കാര്യം ശരിക്കുള്ള ഒരാളിൽ നിന്ന് കിട്ടി 10 ആള് തിരിഞ്ഞ് വന്നപ്പോൾ എന്തായി മാറി, നമ്മൾ കേട്ട കുറെ കാര്യങ്ങൾ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ മാറിപ്പോയത് അങ്ങനെയാണല്ലോ. അപ്പൊ നമുക്കത് അറിയാതെ വന്നത് അങ്ങനെയാണ്. ഇനി നമ്മളത് പഠിച്ചു വരുമ്പോ നമുക്കിപ്പോ മുഴുവനും മാറ്റാൻ പറ്റില്ലെങ്കിലും പതുക്കെ പതുക്കെ നമുക്കത് സോൾവ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കാം. അത് എല്ലാ കലിയുഗത്തിൽ നേരം നാമം ജപിക്കുമ്പോൾ പറയും ഭക്തി മൂത്ത് ഭ്രാന്തായി പോകുമെന്ന് ചോദിക്കുന്നത് കളിയാക്കാൻ വിട്ടുന്നു. അങ്ങനെ പറയും. നമുക്ക് ഭക്തി അല്ല, മൂത്ത് പക്ഷെ ഭ്രാന്താവും, എല്ലാ നേരം നാമം അതിന്റെ ജപിക്കുന്നു. ബെനിഫിറ്റ് നമുക്ക് ഉള്ളത് കൊണ്ടാണ് നമുക്കത് വിടാൻ പറ്റാത്തത്. അത് നമുക്ക് തോന്നിട്ടില്ല. നാമജപം നമുക്ക് വിടാൻ പറ്റാത്തത് നമുക്ക് ഞാൻ സ്വന്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞിട്ട് വിടാന്ന് വെച്ചതാ, പക്ഷെ ഇപ്പൊ അത് തോന്നുന്നില്ല. അതാണ് അതിന്റെ ബെനിഫിറ്റ്. നമുക്ക് ആ ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ അത് വിടാത്തത്. ഇപ്പൊ ഭഗവാൻ തന്നെ നമ്മള് ഇപ്പൊ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, മറ്റുള്ള ദേവന്മാരൊക്കെ ആരാധിക്കുന്നത് ഇന്ന ഗുണത്തിന് ഇന്ന ദേവനെ ആരാധിക്കുക, ഇന്ന ഗുണം കിട്ടണമെങ്കിൽ ഇന്ന ദേവനെ ആരാധിക്കുക എന്ന് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. 3-ാമത്തെ സ്കന്ധത്തിൽ എത്ര വരുന്നുണ്ട് അതൊക്കെ. അത് ഭഗവാൻ അവിടെ തന്നിരിക്കുന്നത് ഇപ്പൊ നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റ് ഭഗവാൻ ആരാധിക്കാൻ പറഞ്ഞ നമ്മളെല്ലാവരും നമ്മളൊരു ജീവിതത്തില്, ഭൗതിക ജീവിതത്തില് നമ്മൾ ആ സെറ്റപ്പ് അനുസരിച്ച് നമുക്ക് എന്താണ്, നമ്മളൊക്കെ ഫലം ആഗ്രഹിച്ച് തന്നെ ചെയ്യുന്നവരാണ്. നമ്മൾ സാധാരണ മനുഷ്യര്, നമ്മളെ പോലുള്ളവരൊക്കെ അതിൽ നിന്നൊരു ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ ആരും ഫുള്ള് ഭക്തനാവില്ലല്ലോ, ഫലമൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ ആരും ചെയ്യില്ല. പക്ഷെ നമ്മൾ ആ ഫലം നമ്മൾ പറയില്ലേ 4 അർത്ഥം, അർത്ഥാർത്ഥിജ്ഞാനിയെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കണ്ടല്ലോ. അങ്ങനെ നമ്മള് ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്താലും ആ ചെയ്ത് നമ്മൾ ശരിക്കും എവിടേക്ക് എത്തും, ഒറിജിനലി അവിടേക്ക് എത്തും. നമ്മൾ ചെയ്യാതിരുന്ന നമ്മൾ ഒട്ടും എത്തില്ല അല്ലെ. പക്ഷെ നമ്മളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടായാലും, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടായാലും നമ്മൾ അവരെ ആരാധിച്ചു കഴിഞ്ഞാല് അവരാരാധനയുടെ അവരനുഗ്രഹം നമുക്ക് കിട്ടും. നമ്മളിപ്പോ പറയില്ല ദേവിയുടെ ഭക്തന്മാരാണ് അല്ലെങ്കിൽ മഹാദേവന്റെ ഭക്തന്മാരാണ് ഇതിൽ വരുന്നത് നമ്മൾ പറയണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത് നമുക്ക് എവിടേക്ക് എത്താൻ പറ്റും, ഭഗവാനിലേക്ക് എത്താൻ പറ്റും. അപ്പൊ എല്ലാത്തിനും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആരാധന നമുക്ക് മസ്റ്റ് തന്നെയാണ്. അത് ദേവനെ ആരാധിക്കുക നമ്മളെ ഓരോരുത്തരും തല അനുസരിച്ചാണ്, തോതനുസരിച്ചാണ്. നമ്മളെ ആഗ്രഹങ്ങൾ എങ്ങനെയാണോ നമ്മൾ അതിനനുസരിച്ച് അവരെ ആരാധിക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് നമ്മൾ പതുക്കെ എവിടേക്ക് തന്നെ എത്തും, ഭഗവാനിലേക്ക്. ചിലവർ ഡയറക്റ്റ് എത്തും, അവര് കുറച്ചും കൂടി നല്ല പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മം കൊണ്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കി അവരവിടെ എത്തി. അല്ലാത്തവര് മറ്റുള്ളവരിലൂടെയും ഇവിടേക്ക് തന്നെ എത്തും. ഇപ്പൊ ഈ പോലെ തന്നെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഭഗവാൻ അറിയുന്നില്ല എന്നല്ല, ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്കും അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ജന്മം എടുത്തിട്ട് അവർക്ക് ചാൻസ് ഉണ്ട്. അവർക്കും ഫുള്ള് അവര് അതിനവര് പോകുന്നില്ല. പറഞ്ഞു ശ്രീകൃഷ്ണനിലെ രാജാവാണെന്ന് പറയും. സ്വർഗത്തിലെ രാജാവും രാജ്ഞിയാണ് ശ്രീകൃഷ്ണനും രാധാറാണിയെന്ന് അവര് പറയുന്നത്. സ്വർഗത്തിലല്ലേ? അപ്പൊ ഇന്ദ്രനോട് പോയി അത് എനിക്കിതിൽ ഫീൽ ചെയ്തത്, ഇതിൽ വന്നിട്ട് ആദ്യം എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ എത്ര വലിയ പ്രശ്നം വന്നാലും ഇല്ല, ഭഗവാൻ ഉണ്ട്, ഭഗവാൻ ശരിയാക്കുന്നുള്ള ആ ഒരു ഇത് വന്ന്, അല്ലെ ഞാൻ കരഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. അതാണ് നമുക്ക് മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ നല്ലത് മാത്രം നമ്മൾ എടുക്കുക. അതാണ് നമ്മൾ നോക്കേണ്ടത് ശരിക്കും. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ. നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് സ്വയമായിട്ട് ഫീൽ ചെയ്യും ഏതാണെന്നുള്ളത്. കുറച്ചധികം ഉണ്ട് തോന്നുന്നു അല്ലെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ തമോയ സംഭൂത്യാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവതേ തമോയ ഓം സംഭൂത്യാം രതഃ. ഇതിൽ ബുക്കുള്ള ഒരാള് ഇതിൽ 9ാമത്തെ മന്ത്രം ഒന്ന് വായിക്കാവോ? 9ാമത്തെ. അന്ധം തമ പ്രവിശ്യന്തി വിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യ വിദ്യായാം രതഃ. നോക്കിയേ. അന്ധം തമ പ്രവിശ്യന്തി യേ
സംഭൂതി ഉപാസത എന്നുള്ള സ്ഥലത്ത് അവിടെ എന്ത് വന്നു? യേ വിദ്യായ വിദ്യാമുപാസത അല്ലെ, അവിടെ വിദ്യ വന്നു, ഇവിടെ സംഭൂതി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തതോ ഭൂയ ഇവത്തെ തമോ യാഹു സംഭൂത്യാം രഥ എന്നുള്ളിടത്ത് യാഹു വിദ്യായാം രഥ. അപ്പൊ അവിടെ ഒരു വേർഡ് രണ്ടിന്റെ വിദ്യ അവിദ്യ എന്നുള്ള സ്ഥലത്ത് ഏത് വന്നു? സംഭൂതി അസംഭൂതി, അതാണ് ഇവിടെ വരുന്നത്, വ്യത്യാസം വരുന്നത്. ചൊല്ലാം. അന്ധം തമ അന്ധം തമ പ്രവിശന്തി സംബോധിം ഉപാസതേ തതോ ഭൂയ ഇവതേ തമോ യാവത്ബോധ്യാം രഥഃ. വിവർത്തനം. ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവൻ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ഇരുട്ടിലേക്ക് പോകും. നിരാകാര നിരപേക്ഷതയെ, അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കനത്ത ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നു. ഭഗവത്ഗീത 10-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പരമപുരുഷൻ ഭഗവാൻ പറയുന്നു, നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാൻ തന്നെയാണ്. നമുക്കറിയാവുന്നത് അത്. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ എല്ലാം സ്രോതസ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ എല്ലാവരുടെയും സ്രോതസ് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. നിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരവും. സർവവ്യാപകമായ പരമാത്മാവ് അവിടുത്തെ ആവിഷ്കാരവുമാണ്. അപ്പൊ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരമാണ്. പരമാത്മാവ് എന്ന് പറയുന്നത് ആവിഷ്കാരമാണെന്ത്? പരമാത്മാവ് ഭഗവാനാണ്. നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ശക്തനായിട്ടുള്ള ഒരു ദേവനാണ്. നിരപേക്ഷ സത്യ ജ്യോതിസ് എന്ന് പറയുന്നത് നിരപേക്ഷ സത്യമായിട്ട് കരുതുന്നു. കൃഷ്ണഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ ആ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. ഭക്തന്മാർക്ക് ഭഗവാന്റെ തങ്ങളുടെ ശക്തി ശരണാഗതിയും മൂലം ഭഗവാനെ ഒരു വ്യക്തിയായിട്ടും അദ്ദേഹത്തിന്റെ നിന്ന് ആവിർഭവിക്കുന്നതാണ് എല്ലാം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതികാഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരുടെ ശരണം പ്രാപിക്കുന്നെന്ന് ഭഗവത്ഗീത 7-ാം അധ്യായത്തിൽ 20-21 ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവർക്ക് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. സർവരുടെയും ഹൃദയകാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്നതിനുമായ ആ പരമപുരുഷനെ കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ ആരാധിക്കുന്നത് ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മളെ എല്ലാത്തിൽ നിന്നും മുക്തരാക്കിയിട്ട് ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് മുക്തനാക്കി സ്വധാമത്തിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നമ്മൾ ആരാധിക്കണം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്ത് പോകുമെന്ന് ഭഗവത്ഗീത 7-ാം അധ്യായം 23-ൽ പ്രസ്താവിക്കുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രന്റെ ലോകത്ത്, സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യന്റെ ലോകത്ത്. അപ്പൊ ഏത് ദേവനെ ആരാധിക്കുന്നോ ആ ദേവന്മാരുടെ ലോകത്തേക്കായിരിക്കും നമ്മൾ പോകുന്നത്. മാതാജി, ദേവന്മാരെ ആരാധിക്കുന്നവർ ഇരുളടഞ്ഞ ലോകങ്ങളിലേക്ക് പോകുന്നു എന്നല്ലേ ഈ നമ്മള് പറഞ്ഞ ഈ മന്ത്രത്തില്? അപ്പൊ ഈ ദേവലോകം അതൊക്കെ ഇരുളടഞ്ഞ ലോകം എന്ന് പറയുന്നത് ജന്മമരണം ഉള്ളത് കൊണ്ടാണ്. ഉള്ളത് കൊണ്ട് ഭൗതിക ലോകം ആയതുകൊണ്ട് അത് ശാശ്വതമല്ലാത്തത് കൊണ്ട്. ശരി. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ഇവിടെ പറഞ്ഞതാണ് എല്ലാ ഗ്രഹങ്ങളും ഭൗതികമായ പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ശാശ്വതം എന്ന് പറയുന്നത് എന്താണ്? വൈകുണ്ഠ ലോകങ്ങള്, ഭഗവാന്റെ ലോകം മാത്രമാണ് ശാശ്വത ലോകങ്ങള്. അല്ലാത്തതൊക്കെ എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ എല്ലാത്തിന്റെ നായകൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭൗതിക ലോകമായാലും ആത്മീയ ലോകമായാലും എല്ലാത്തിന്റെ നായകൻ ഭഗവാൻ തന്നെയാണ്. പക്ഷെ ശാശ്വതമായിട്ടുള്ളത് ഭഗവാന്റെ ലോകങ്ങളാണ്. ഭഗവത്ഗീത 8:16 പറയുന്നു, ആബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന കൗന്ദേയ പുനർജന്മാന വിദ്യതേ.
ഭഗവാന്റെ ലോകത്തിലെ ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഗ്രഹമായിട്ടുള്ള ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതില്ല. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതം നിറഞ്ഞ സ്ഥലങ്ങളാണ്. പക്ഷെ ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല, വീണ്ടും ജന്മം എടുക്കേണ്ടതില്ല. അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാന്റെ ലോകത്ത് എങ്ങനെയാണ്? സ്വയം പ്രകാശിതങ്ങളാണ്. സ്വയം പ്രകാശമുള്ളതാണ് ഭഗവാന്റെ ലോകം. കാരണം ഭഗവാന്റെ തന്നെ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതി. ഇവിടെ പക്ഷെ നമുക്കറിയാം ഇവിടെ സൂര്യനിൽ നിന്നാണ് പ്രകാശം കിട്ടുക. അത് ആരാണ് കൊടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്ത് വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. അപ്പോ ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസ്, ആ പ്രകാശം, ആ ബ്രഹ്മജ്യോതി വിസ്തരണം ഇതെവിടെയാണ്? വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞതാണത്. ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകത്തിന്റെ ഫ്രണ്ടിൽ കാണുന്നത്. ബ്രഹ്മജ്യോതിസിലെ മാതാജി ഒരു സംശയം. ആദ്യത്തെ നമ്മൾ 12ാമത്തതില് നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിലേക്ക് പോകും എന്നല്ലേ പറയണ? അപ്പൊ നിരാകാര ബ്രഹ്മം പറയുന്ന ബ്രഹ്മജ്യോതിസ് വൈകുണ്ഠ ലോകത്തിലല്ലേ ഉള്ളത്? വൈകുണ്ഠ ലോകത്തിന് മുന്നാ മാതാജത്, വൈകുണ്ഠ ലോകത്തിലല്ലത് അല്ല. ഞാൻ കാണിച്ചുതരാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. ബ്രഹ്മജ്യോതിസിലെ ഗ്രഹമാണ്. ഞാനത് കുറെ വിചാരിക്കുന്നുണ്ട്, ഒരു സമയം ഒന്ന് സെറ്റായിട്ട് നമുക്കത് പറഞ്ഞു തരാം ശരിക്കൂട്ട. ദർശന മാതാജി അത് 1ാമത്തെ ലെവലിലോട്ട് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു തരാം. ഞാനത് മൈൻഡിലുണ്ട്. അത് സമയം കൂടി നോക്കിയിട്ടാണ് വിട്ടുപോണത്. ബ്രഹ്മജ്യോതിസിലെ ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതിസിലെ ഗ്രഹമാണ് ഇത് കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സൂര്യൻ എപ്രകാരമാണോ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത്, അതുപോലെ തന്നെ ഭഗവാന്റെ അനശ്വര സഹചാരികളൊപ്പം ഭഗവാൻ ഗോലോകത്താണെങ്കിലും ഭഗവാൻ സർവ്വവ്യാപിയായിട്ട് ഭൗതിക ആധ്യാത്മിക ലോകത്തിലെ എല്ലാ ആവിഷ്കാരങ്ങളിലും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നതാണ്. ചന്ദ്രനിലും മറ്റ് ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മള് ചന്ദ്രനിൽ പോയാലും മറ്റുള്ള ഗ്രഹങ്ങളിൽ പോയാലും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കില്ല. നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഈ ജന്മമൃത്യു ജരാവ്യാധികൾ എവിടെയാണെങ്കിലും നമുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വികാസത്തിൽ എത്തിച്ചേരാൻ അഭിലഷിക്കുന്നില്ല. അപ്പൊ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികള് ഈ പ്രപഞ്ചം താണ്ടിട്ട് ആത്മീയമായ വികായസിലേക്ക് എത്തിച്ചേരാനായിട്ട് അവരാരും എന്ത് ചെയ്യുന്നില്ല? അവരാരും ആഗ്രഹിക്കുന്നില്ല. നിരാകാരവാദികൾ നിരേശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞ നിരാകാരവാദത്തിലുള്ളവര് അല്ലെങ്കിൽ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അവരെന്താ ചെയ്യണത്? ഇത്തരത്തിലുള്ള വിശ്വാസികളെ അന്ധകാരം നിറഞ്ഞ ദേശങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 7:23 ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. ഇപ്പൊ നമുക്കറിയാം 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കാരണം അവർക്ക് കിട്ടുന്ന അവര് നൽകുന്ന ഫലം നമുക്ക് എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാൻ. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണത്തിൽ നിന്ന് മോചനം നേടുന്നുവെന്ന് ഭഗവത്ഗീതയിൽ കൂടെ ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനിൽ എത്തിച്ചേർന്നാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തിൽ നമുക്ക് മോചനം നേടാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഏവം പരമ്പരാ പ്രാപ്തം, ഭഗവാന്റേതായി സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. നമുക്ക് എതിലൂടെയാണ് ഈ ശാസ്ത്രം കിട്ടിയിരിക്കുന്നത്? ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 ശ്ലോകത്തില് പറയുന്നു. അതായത് മതപ്രചാരകന്റെ വേഷമണിയുന്ന ഇത്തരത്തിലുള്ള നമ്മളെ അപകടമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നവര്, തെറ്റായ വഴിക്ക് കൊണ്ടുപോകുന്നവര്, അസുരന്മാര് ഘോര അന്ധകാരത്തിലേക്കാണ് അവരെ വലിച്ചെറിയപ്പെടുന്നതെന്ന് ഭഗവത്ഗീതയില് പറയുന്നത്.
അതായത് കപട മതവാദികൾ ഇന്ദ്രിയ സുഖ നിവൃത്തിക്ക് വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കുന്ന ആത്മീയ ഗുരു വ്യാപാരം പൂർത്തിയാക്കി കഴിയുമ്പോൾ പ്രപഞ്ചത്തിൽ ഏറ്റവും നിന്ദ്യമായ ദേശത്തേക്ക് മുന്നേറുകയാണെന്ന് ഈശോപനിഷത്ത്. അതായത് തെറ്റായ രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്നവര്, അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഹരേ കൃഷ്ണ. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഇതാണ്, കാണുന്നുണ്ടോ ബ്രഹ്മജ്യോതി? ഈ ഭൗതിക ലോകത്തിന്റെ ഈ വിരജ റിവറിന്റെ ക്രോസ് വരെ ഇവിടെ നമ്മള് കാണുന്നുണ്ടോ? ഈ ബ്ലൂ കളറില് ആ റിവറിന്റെ ഇവിടെ വരെ നമ്മളെ ഭൗതിക ലോകമാണ് കാണുന്നത്. ഇവിടെ ഭൗതിക ലോകത്തിന്റെ പുറത്ത് ഭാഗം അവിടെയാണ് നമ്മള് ആരൊക്കെ ഉള്ളത്? മഹാദേവന്റെ ലോകം, ദേവിധാമാണിത്. പിന്നെ പാർവതി, രമാദേവി, പിന്നെ കാരണോദകശ വിഷ്ണു, മഹാദേവന്റെ ലോകം. മഹാദേവൻ എന്ന് പറയുമ്പോൾ പകുതിയും പകുതിയാണ് നിൽക്കുന്നത്, കണ്ടോ? പകുതി ഇവിടെ, പകുതി അപ്പുറത്തുമാണ് വരുന്നത്. സദാശിവ ലോകം, മഹാകാലധാമം കണ്ടോ? മഹാദേവൻ ഇതിന്റെ മുകളിലാണ് ഇവിടെ വരുന്നത് ബ്രഹ്മജ്യോതി വരുന്നത്, കണ്ടോ? ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതിയുടെ ഇവിടെയാണ് എന്ത് വരുന്നത്? ഇത് നമ്മുടെ വൈകുണ്ഠ ലോകം വരുന്നത്. ബ്രഹ്മജ്യോതി ഏറ്റവും ഫ്രണ്ടില് ബ്രഹ്മജ്യോതി. അതിന്റെ നമ്മളിപ്പോ ഒരു 3 വാതിലാണെന്ന് വിചാരിച്ച ഫസ്റ്റത്തെ ഡോറ് ബ്രഹ്മജ്യോതി, അതിന്റെ ബാക്കില് വൈകുണ്ഠ ലോകം, അതിന്റെ ഏറ്റവും ലാസ്റ്റ് ഗോലോക വൃന്ദാവനം. അങ്ങനെയാ നിൽക്കുന്നത്. ഈ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ പ്രകാശാണല്ലോ ഉള്ളു, ആ പ്രകാശാണത്. അപ്പൊ ആ പ്രകാശത്തിലേക്ക് നമ്മൾ കൂടുതൽ നോക്കുമ്പോഴാണ് നമുക്ക് അത്രയും ഉള്ളിലേക്ക് കാണുമ്പോഴാണ് നമുക്ക് അടുത്ത ഭഗവാനെ പരമാത്മ രൂപത്തിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഭയങ്കര ഒരു പ്രകാശാണെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു നോക്കാം. അപ്പൊ ആ പ്രകാശം തെളിഞ്ഞിട്ട് മാറിയിട്ട് അവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഭഗവാന്റെ ചതുർഭുജ രൂപം കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ ക്ഷമയോട് കൂടി ഇരുന്ന് നോക്കി കഴിഞ്ഞാലാണ് നമുക്ക് അതിന്റെ ഉള്ളിൽ പിന്നെയും പോയി കഴിഞ്ഞാലാണ് ഭഗവാനെ കൃഷ്ണനെ കാണാൻ സാധിക്കുന്നത് ഗോലോകത്തിലേക്ക്. അപ്പൊ അതാണ് ആ 3. അപ്പൊ ആ ജ്യോതിസ് ഇത്രയും നിൽക്കുമ്പോ നമുക്ക് നമ്മളെ ക്ഷമയോടെ നിൽക്കണം. നമ്മൾ പറഞ്ഞപ്പോ നമ്മൾ ഭയങ്കര പ്രകാശം വന്നിട്ട് കണ്ണടച്ച് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പോയല്ല അത്. പക്ഷെ ആധ്യാത്മിക ലോകത്തിലെ പ്രകാശം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശമല്ലേ മാതാജി? അപ്പൊ ഇത് വേറെയാണോ? ഇതും അതും വേറെയാണോ? അല്ല, ബ്രഹ്മജ്യോതി ആധ്യാത്മിക ലോകവും ഭൗതിക എല്ലാം ഭഗവാന്റെ ലോകമാണ്. ഇപ്പൊ നമ്മള് വിചാരിക്കുന്ന ഓരോ വീട്ടിലല്ലല്ലോ മാതാജി ഭഗവാൻ വെച്ചാൽ ആധ്യാത്മിക ലോകം മുഴുവൻ ഭഗവാൻ സർവ്വവ്യാപിയാണല്ലോ. അപ്പൊ ഭഗവാന്റെ പ്രകാശം ഫുള്ള് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ കൺസെപ്റ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അപ്പൊ ഇവിടെ നിൽക്കല്ല, അപ്പൊ ഭഗവാന്റെ പ്രകാശം എങ്ങനെ ഇവിടെ കിട്ടുന്നത് നമ്മള് ചിന്തിക്കുന്നത് അങ്ങനെയല്ലേ? പക്ഷെ ഭഗവാൻ സർവ്വവ്യാപിയാണല്ലോ അത്. അപ്പൊ നമ്മള് ആ ഫുള്ള് അതിന് എനിക്ക് തോന്നുന്ന വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പണ്ട് മറ്റേ മഹാഭാരതം അങ്ങനത്തെ സീരിയലുകൾ കാണുമ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോ എങ്ങനെയാണ്? ആദ്യം ഒരു പ്രകാശം വന്നിട്ട് ഇങ്ങനെ നിൽക്കും അല്ലെ? എന്നിട്ട് ആ പ്രകാശത്തിന് ഒരു രൂപം വരും. നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് ആദ്യം തന്നെ ആ പ്രകാശം തെളിഞ്ഞു കാണുന്നത്, പിന്നെ ആ പ്രകാശത്തിന് തെളിഞ്ഞിട്ട് ഒരു രൂപമായിട്ട് മാറും. അതെ, അതേപോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും. അപ്പൊ ആദ്യം നമ്മൾ പ്രകാശമായിട്ട് കാണുന്നത്. അപ്പൊ ക്ഷമയില്ലാത്തവർ ആ പ്രകാശത്തിന് പ്രകാശമാണ് ഭഗവാൻ എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളത് ഇവര് പറഞ്ഞ പോലെ മായാവാദം, ശൂന്യവാദം പിന്നെ ഒട്ടുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചിന്തിക്കുക അപ്പൊ പ്രകാശമാണ്. പക്ഷെ പിന്നെ നമ്മൾ ക്ഷമയോടെ നോക്കി കഴിയുമ്പോൾ അവിടെ ഒരു രൂപം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ നോക്കുമ്പോഴാണ് പിന്നെ അതിന്റെ ഒറിജിനാലിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോ നാളെ തൊട്ട് നമ്മളെ ക്ലാസ്സിന്റെ സമയം നേരത്തെ ഇടാം മാതാജി കേട്ടോ. നമുക്ക് നാളെ തൊട്ട് സമയം മാറ്റാൻ നേരത്തെ ആക്കാം. നാളെ തൊട്ട് ലെവൽ 1ന്റെ ക്ലാസ് L2 ക്ലാസ് ആയല്ലോ. അപ്പൊ നമുക്ക് 7 മണിയാവുമ്പോ തീർക്കാം. 6:45 തൊട്ട്. കാരണം അത്രയും 3/4 മണിക്കൂറിൽ കൂടുതൽ പറ്റുണ്ടാവില്ലല്ലോ. 7 മണിക്ക് ഇടാം. 7 മണിക്ക് അല്ലെങ്കിൽ 7:15 മതിയോ? 7:15 സമയം ഇടുന്നത് 7:15. ഇപ്പൊ 7:15 ഇടുന്നത്. എന്നിട്ട് 7:30 അല്ലേ? അതെ. അപ്പൊ നമുക്ക് എന്തായാലും നിങ്ങൾ കയറി ഉണ്ടാവുമല്ലോ. നാളെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. 7 മണിക്ക് ഇട്ടോളൂ. 7 മണിക്ക് ഇടാം. ഇടുന്നാലും ഇപ്പൊ എത്ര സമയത്തായാലും ഇടാം നമുക്ക്. ഇപ്പൊ മാതാജി പറഞ്ഞല്ലേ മനസ്സിലായില്ല. സമയം നാളെ തൊട്ട് നമുക്ക് നേരത്തെ ആക്കാലോ. ഇപ്പൊ ലെവൽ 1ന്റെ ക്ലാസ് കഴിഞ്ഞില്ലേ മാതാജി? ഇനിയിപ്പോ ലെവൽ 2 അല്ല. അപ്പൊ അത് നമുക്ക് നമ്മളെ ഇതിനനുസരിച്ച് നിർത്താലോ. 7 മണിക്ക് ഇടാം മാതാജി. അപ്പൊ 7 മണിക്ക് ഇട്ടോളൂ മാതാജി. ക്ലാസ്
തീർക്കാം. കാരണം ഭാഗവതം ക്ലാസ്സും പ്രഭു ഇപ്പൊ സമയം 5:30 പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. ശരിക്കാക്കിയാൽ അത് കറക്റ്റ് ആവുള്ളൂ. പക്ഷെ എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. പ്രഭു പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് 4:30 മംഗളാരത്തിൽ കയറ്റണം എല്ലാവരെയും. കാരണം എല്ലാവരും ഇപ്പൊ ലെവൽ 4 എത്തിയിട്ടും ലെവൽ 5 എത്തിയിട്ടും എല്ലാവരും ഇങ്ങനെ ആകെ ആടിക്കൊണ്ടിരിക്കുന്ന പോലെ സ്റ്റേബിൾ ആവുന്നില്ല ആരും. സാധനയുടെ കുറവാണെന്നാണ് പ്രഭു പറയുന്നത്. പ്രഭു സാധന വന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പൊ വൈകുന്നേരത്തെ ഒക്കെ ഭാഗവതം ക്ലാസ്സുകൾ സ്റ്റോപ്പ് ചെയ്തിട്ട് രാവിലത്തെ ക്ലാസ് പക്കയാക്കാൻ പറയല്ല. സൗകര്യങ്ങൾ കൊടുക്കുമ്പോഴാണ് എല്ലാവരും അതിലേക്ക് പോകുന്നത്. ഇപ്പൊ രാവിലത്തേക്ക് തന്നെ എല്ലാവരെയും കൊണ്ടുവരാനാ പറയുന്നത് ഇപ്പൊ. അപ്പൊ ആ ക്ലാസ്സിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ക്ലാസ്സിന്റെ സമയം ചിലപ്പോ ഭാഗവതം ക്ലാസ് സമയം മാറും. അപ്പൊ അങ്ങനെയാണെങ്കിൽ 5:30 ആക്കേണ്ടി വരും. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്ത് വരുമ്പോ കുറച്ച് സമയം പിടിക്കും. കാരണം ഓരോന്നോരോന്നോരോന്ന് ചെയ്ത് വരുമ്പോ. അപ്പൊ 5:30 തൊട്ടാകുമ്പോ 6 മണിയാകുമ്പോ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. 6 മണിയാകുമ്പോ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവത്ഗീത ക്ലാസ് അപ്പൊ 7 മണിക്ക് കഴിയുമല്ലോ എങ്ങനെയായാലും. അപ്പൊ പിന്നെ നമ്മുടെ ക്ലാസ്സിന്റെ സമയം പ്രോബ്ലം ഇല്ലാതെ തന്നെ പിന്നെ നമുക്ക് 1/2 മണിക്കൂർ വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് 7:30 ആകുമ്പോഴേക്കും നമുക്ക് ക്ലാസ് ക്ലോസ് ചെയ്യാൻ പറ്റും. പണ്ടത്തെ പോലത്തെ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ കുറെ ഇപ്പൊ നോക്കുന്നുണ്ട്. അതാണ് ഞാൻ സമയം കുറച്ച് ലേറ്റ് ആയി പോണത് ഇരുന്നിട്ട് ചെയ്ത് വരുമ്പോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ വന്നിട്ടുണ്ടോ? ഉണ്ടാവും. കൊറേ ക്വസ്റ്റ്യൻ ഉണ്ട് അതില്. ഇഷ്ടംപോലെ നല്ല ക്വസ്റ്റ്യനുണ്ട്. 12-ാമത്തില് എന്താ പറഞ്ഞത്? 12-ാമത്തെ മന്ത്രത്തില് ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലും നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്ന അതിലും ബ്രഹ്മത്തെ നിരാകാര നിരപേക്ഷത ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനും കൂടുതൽ ഇരുട്ടിലേക്ക് പോകും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നേക്കാളും കഷ്ടാണ് എന്ത്? ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ്. കാരണം ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് പിന്നെയും അവർക്ക് പെട്ടെന്ന് എന്ത് കിട്ടുന്നുണ്ട്? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ? പക്ഷെ മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി പാടാണ്. നിരാകാര ബ്രഹ്മത്തിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ ആഗ്രഹിച്ചാലാണ് അവർ വീണ്ടും വന്ന് ഭൂമിയിൽ ജന്മം എടുത്തിട്ട് വീണ്ടും അവർക്ക് രണ്ടാമത് ചെയ്ത് പരമാത്മാവിനെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നത്. അസംഭൂതി എന്ന പദം എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ്. അസംഭൂതി എന്ന് വെച്ചാല് ഇവിടെ അതിദൈവങ്ങൾ, അത് ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അസംഭൂതി എന്ന് വെച്ചാല് ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. സംഭൂതി എന്ന് വെച്ചാല് ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും യഥാർത്ഥത്തില് ഭഗവാന്. പക്ഷെ ഈ 12-ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മത്തെയാണ്, നിരാകാര നിരപേക്ഷതയാണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തില് ഭഗവാൻ സംഭൂതി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുമ്പോ എന്താണ്? നിരാകാര നിരപേക്ഷത ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഭഗവത്ഗീതയില് അതായത് യഥാർത്ഥത്തില് സംഭൂതി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഭഗവാനാണ്. സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ് യഥാർത്ഥത്തില്. പക്ഷെ ഈ 12-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞ? ബ്രഹ്മത്തെ ആരാധിക്കുന്നവരല്ലേ പറഞ്ഞത്? ഭഗവാന്റെ ആ ബ്രഹ്മഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെയാണ് ഈ 12-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ബ്രഹ്മഭാവത്തെയാണ്. ഇപ്പൊ ക്ലിയർ ആയോ മാതാജിക്ക്? ഇല്ല, അസംഭൂതി എന്ന് പറയുന്നത് ബ്രഹ്മജ്യോതിയാ. അസംഭൂതി എന്ന് പറഞ്ഞത് ദേവന്മാര്, ഓക്കെ. അതിദൈവങ്ങൾ, ദേവന്മാര്. ഈ സംഭൂതി എന്ന് വെച്ചാൽ ശരിക്കും സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാൻ എന്നാണ് അർത്ഥം. 12-ാമത്തെ അധ്യായത്തിൽ അത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. 12-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് സംഭൂതി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? അവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഭഗവാനെ അല്ല പറഞ്ഞിരിക്കുന്നത്. ആരെയാണ്? ആ നിരപേക്ഷ സത്യത്തിന്റെ ബ്രഹ്മപ്രാപ്തിയാണ് പറയുന്നത്. അതുകൊണ്ട് ആ മന്ത്രത്തിൽ പറയുന്നത് സംഭൂതി എന്ന് പറയുമ്പോ എന്താണ് അവിടെ? ബ്രഹ്മഭാവാണ് പറയുന്നത്. മാതാജിക്ക് ശരി. അപ്പൊ ഇനി 10-ാമത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ ഉൽപ്പത്തി വിഭൂതികളെ കുറിച്ച് ദേവന്മാർക്കും ഋഷിമാർക്കും ആർക്കും അറിയില്ല. എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് അല്ലെ? ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാൻ. നിരപേക്ഷ സത്യം ബ്രഹ്മം പരമാത്മാവ് എന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഭഗവാനെ സൂചിപ്പിക്കുന്നു.
ഞാൻ ആഗ്രഹിച്ച നിരാകാര ബ്രഹ്മ ജ്യോതിസിന്റെ ബ്രഹ്മം ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാരൂപം. അതെവിടെയോ കറക്റ്റ് ആയിട്ടുണ്ടല്ലോ അത്. പിന്നെ നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞാല് ശ്രീകൃഷ്ണൻ നിരാകാര ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിലെ പ്രഭാപൂരം. പിന്നെ പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സർവ്വവ്യാപിയായിട്ടുള്ള അംശാവിഷ്കാരം, സർവ്വവ്യാപിയായിട്ടുള്ള അംശാവിഷ്കാരം. നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ നിരാകാര ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശം, ഉജ്ജ്വല പ്രഭാപൂരം. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപമായിട്ടുള്ള ഭഗവാന്റെ അംശാവിഷ്കാരമായിട്ടുള്ള പരമാത്മാവ്. ഭക്തന്മാർക്ക് ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഭക്തിയോടെ അറിയാനായിട്ട്, ഭക്തി രൂപത്തിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഭഗവത്ഗീത 20-21 ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? 7-ാം അധ്യായത്തില് ഭഗവാൻ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകുന്നു അല്ലെ. 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ആരാധിക്കുന്നവർ അവരുടെ ലോകത്ത് പോകും. 20-21 പറഞ്ഞത് എന്തായിരുന്നു അപ്പൊ? ഭൗതിക അഭിലാഷങ്ങളാൽ പ്രാപിക്കുന്നു. ആരാധിക്കുന്നവര് ഭഗവാൻ ദേവന്മാരുടെ ലോകത്ത് പോകുന്നു. എല്ലാ ഗ്രഹങ്ങളിലും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നുകൊണ്ട്. ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നുകൊണ്ട് എല്ലാതും എങ്ങനെയാണ്? താൽക്കാലികമായിട്ടുള്ളതാണ്. ശാശ്വതം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങൾ തൊട്ടാണ്. ശാശ്വതമായ ലോകം ആത്മീയ ലോകങ്ങൾ, വൈകുണ്ഠ ലോകം. ശാശ്വതമായ ലോകത്തിന്റെ അതിനായകൻ ഭഗവാൻ. ഭഗവത്ഗീത 8:16 എന്താ പറയുന്നത്? ആ ബ്രഹ്മലോകം മുതൽക്കുള്ള എല്ലാതും ജനനം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പൂർണ്ണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഭഗവാന്റെ പരമപദത്തിലെത്തിയാല് ജന്മം എടുക്കേണ്ടി വരില്ല. ബ്രഹ്മജ്യോതിസിലെ അത്യുഗ്രഹ ഗ്രഹം ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം. ബ്രഹ്മജ്യോതിസിലെ അത്യുന്നത ഗ്രഹമാണ് ചോദിച്ചത് അല്ലെ, ഗോലോക വൃന്ദാവനം. ബ്രഹ്മജ്യോതി തൊട്ടുള്ളതാണ് പിന്നെ രണ്ടാമത്തെ പറയുന്നത് ബ്രഹ്മജ്യോതി. ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഒരിടത്തും സർവ്വവ്യാപിയാണ്. സൂര്യന്റെ പറഞ്ഞിട്ടല്ലേ പറഞ്ഞത്? അല്ലെ, സൂര്യൻ എപ്രകാരമാണോ പ്രകാശം പറഞ്ഞത് അതേപോലെ ഭഗവാൻ സർവ്വവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളും വ്യാപിച്ചിരിക്കും. അങ്ങനെയാണോ പറഞ്ഞത് അല്ലെ? 81 പേജിൽ ഫസ്റ്റിലുണ്ട്. ഭഗവാൻ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും സർവ്വവ്യാപിയാണ്. സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ. കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടല്ലേ? സൂര്യൻ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ തന്നെ. ഭഗവത് ശ്ലോകം 4:2 എന്താണ് പറഞ്ഞത്? ഭാഗവത ശ്ലോകത്തിലായിരിക്കില്ലേ 4:2 ഭഗവത്ഗീതയില് 4:2 പറയുന്നത് പരമ്പരയിലൂടെ എല്ലാം പകർന്ന് കിട്ടിയത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. പരമ്പരാ പ്രാപ്തം